നമസ്കാരം. ഒക്ടോബർ 1 ലോക വയോജന ദിനമാണ്. പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്ന വലിയ സന്ദേശമാണ് ഈ ദിനം സമൂഹത്തിന് നൽകുന്നത്. നമുക്കറിയാം, പ്രായമായ മാതാപിതാക്കളെ വൃദ്ധസദനത്തിലും മറ്റുമാക്കി സ്വന്തം ജീവിതം സംരക്ഷിക്കാനും സന്തോഷിക്കാനുമുള്ള ഒരു കാലം, അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാലമാണ് ഈ ആധുനിക ഘട്ടം. അതിൽ നിന്ന് വ്യത്യസ്തമായി സ്വന്തം മാതാപിതാക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ കുടുംബത്തെ പരിചയപ്പെടുത്തും വയോജന ദിനത്തിൽ. ചേർത്തല നഗരസഭ 7-ാം വാർഡിൽ വെളിയിൽ വീട്ടിൽ നാവുരുമ്മ. രാമമ്മ വണ്ട് കാലത്ത് ചക്കര ചോറ് പാത്തിയ ഇല്ല ചക്കര ചോറ് ചക്കര കുച്ചിക്കൊണ്ട് പഴക്കലാണ് ജോലി. 105 വയസ്സ് പിന്നിട്ടിട്ടും നാവുരുമ്മ മക്കളുടെ സ്നേഹത്തണലിൽ ഇന്നും സസുഖം ജീവിക്കുന്നു. നാവുരുമ്മയോടൊപ്പം കുറച്ച് നിമിഷങ്ങൾ. ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? മക്കള് അത്തുവിന്റെ കൂടെയാന്ന് പറഞ്ഞു. അത്തുവിന്റെ കൂടെയാണ് ഞാൻ ഇപ്പൊ താമസിക്കണ. എന്താണെങ്കിലും എനിക്ക് മേടിച്ചോണ്ട് തരും. പൊന്നുപോലെ നോക്കുന്നുണ്ട്. സന്തോഷമുണ്ടോ? ഒത്തിരി ജോലിക്ക് പോയച്ചും വന്ന പിന്നെ ഉമ്മ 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 വിളിച്ച് എനിക്ക് എന്തെങ്കിലും എന്തായാലും തരും. ഗീറ്റ വെച്ചോ? ഇപ്പൊ ഒന്നുമില്ല. കൗണി നല്ല കൗണിയൊക്കെ മേടിച്ച് ഞാൻ ഈ കൗണിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അവര് കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞ് മാരിക്ക് കൊടുക്കരുത്. കച്ചവ കായ് തലയിട്ടോ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. സന്തോഷമുണ്ടോ? ഇപ്പൊ ഒത്തിരി സന്തോഷമുണ്ടോ? സന്തോഷമുണ്ടോ? ഉണ്ടുണ്ട്. ഉണ്ടോ? ഞങ്ങൾ മണ്ണ് വാരി തേടും ഉണ്ടാകുവേ. നീ അവനിക്ക് ഐശ്വര്യവും വർക്കത്തും കൊടുക്കല്ല. നാവുരമ്മയുടെ ഇളയ മകൻ അബ്ദുൽ ഹമീദും നമ്മോടൊപ്പം ചേരും. ഏറെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണിന്ന്. വയോജന ദിനമാണ്, വയോജനങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു ദിനം. തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ സമൂഹം ഇന്ന് പ്രായമായ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലും അമ്പല നടയിലുമൊക്കെ ഉപേക്ഷിച്ച് സ്വന്തം ജീവിതം നോക്കിപ്പോകുന്ന ഒരു ആധുനിക കാലമാണ്. അബ്ദുൽ ഹമീദ് വേറിട്ട അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് മാതൃകയായ പ്രവർത്തനം നടത്തുന്നു. ഒരുപക്ഷെ ഉമ്മയെ സംരക്ഷിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അബ്ദുൽ ഹമീദ് എന്ത് ജോലിയായിരുന്നു? എത്ര മക്കളാണ്? 3 പേര്. ആരൊക്കെയാണ് അവര്? ഒന്ന് ശരിയോ അമ്മ, ഒന്ന് ഉസ്മാൻ, ഒന്ന് അബ്ദുൽ ഹമീദ്. ഇപ്പോൾ ആരൊക്കെയാണുള്ളത്? ഇപ്പൊ 2 പേര്, ഉസ്മാനും അബ്ദുൽ ഹമീദ്. ഈ ഇളയ മകന്റെ കൂടെയാണോ ഉമ്മ താമസിക്കുന്നത്? ഇളയ മകന്റെ കൂടെ. എത്ര വയസ്സായി അമ്മയ്ക്ക്? 105 വയസ്സ് ആയിരുന്നുണ്ട്. എല്ലാ ഓർമ്മശക്തിയൊക്കെ ഉണ്ടോ? ചെറുതായിട്ട്. ഏതെങ്കിലും മറന്നു പോകും. സ്വാഭാവികമായും പ്രായമാകുമ്പോൾ ഇത്തിരി പിടിവാശിയൊക്കെ കാണിക്കില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? കാരണം എനിക്ക് വേണ്ടെന്നോ വേണ്ട അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് പറ്റിയല്ല, ചിലവ് മാറിക്കിടക്കും. പിന്നെ എല്ലാവരും കഴിക്കുന്ന കൊടുത്ത് എന്തെങ്കിലും വേണമെങ്കിൽ എന്നാലും മാറ്റി കഴിക്കും. അതിന് ഞാനോട് വഴക്കൊക്കെ എടുക്കണ്ട. എന്നാലും ഒത്തിരി സന്തോഷമുണ്ട്. അതുണ്ട്. ഈ ചെറിയ കുട്ടികളും പ്രായമായവരും ഒരേ സ്വഭാവമാണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണോ? അതൊക്കെ അപ്പുറമുണ്ട്. ചിലപ്പോൾ കാണിക്കുന്നു. നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കാം. ചില സമയത്ത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞു അത് അതേപടി തന്നെ അതിൽ നിന്ന് പറഞ്ഞു കയറും. മറ്റ് ഇപ്പം അബ്ദുൽ ഹമീദിൻ്റെ ഭാര്യ അല്ലെങ്കിൽ മരുമക്കൾ, ഉമ്മയുടെ മരുമക്കളും അതേപോലെ തന്നെ പേരക്കുട്ടികളും മറ്റുള്ളവരൊക്കെ നന്നായി സംരക്ഷിക്കുന്നുണ്ടോ? പിന്നെ അവരാണ് മെയിൻ കണ്ണി. ഇപ്പം നമ്മളെ ഇപ്പോഴല്ലേ വീട്ടിലുള്ളത്, മെയിൻ നോട്ടത് തന്നെയാണ്. അപ്പോൾ ഇനിയുള്ള കാലവും പൂർണ്ണമായും സംരക്ഷിക്കണം, അങ്ങനെ തന്നെയാണോ? ഈ ഉമ്മയുടെ കാര്യം പറയുമ്പോൾ അബ്ദുൽ ഹമീദിൻ്റെ കണ്ണ് നിറയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. അങ്ങനെ വികാരപരമായൊരു ഒരു അഭിപ്രായം എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ? മറ്റുള്ള ഇതൊന്നുമില്ല. അമ്മ എന്ന വാക്കിൻ്റെ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് കാണുന്നത്? അത് നമ്മൾ അവരെ ഇത്രയും നാൾ നോക്കിയതല്ല പറയാൻ മുഖ്യ. എങ്ങനെയാണ് ഉമ്മയെ സംരക്ഷിക്കുന്നത്? ഉമ്മനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കുന്നുണ്ട്.
അമ്മ എന്ത് പറഞ്ഞാലും അതിനനുസരിച്ചാണ് ഞങ്ങൾ നോക്കുന്നത്. നമ്മൾ വേർതിരിച്ചൊന്നും കണ്ടിട്ടില്ല ഇന്ന് വരെക്കും. 10-45 വർഷമായി ഞാൻ വന്നിട്ട്. ആ വന്ന നാൾ മുതൽ ഇന്ന് വരെ അമ്മനെ നോക്കുന്നുണ്ട്. ദേഷ്യം പിടിക്കുമെങ്കിലും അത് ഇച്ചിരി മോളെ മോളെ എന്നും പറഞ്ഞ് വരും. അപ്പം നമ്മളെ വലിയ കാര്യമാണ്, നമ്മളെ കണ്ടോണ്ടേ ഇരിക്കണം അമ്മക്ക്. അത് എന്തെങ്കിലൊക്കെ വല്ല ഭക്ഷണം കഴിക്കാൻ എന്തയാ, അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ പോകുമ്പോഴൊക്കെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഉമ്മ അങ്ങനെ പോവല്ലേ എന്നൊക്കെ പറയുമ്പം ചിലപ്പോൾ കേൾക്കാതൊക്കെ വരും. അല്ലാതെ വേറെ ഒരു വലിയ വഴക്കൊന്നുമില്ല. എൻ്റെ ഉമ്മാനെ പോലും കാണാൻ പോവാൻ ഉമ്മ സമ്മതിക്കില്ല. എന്നെ ഉമ്മാനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, എവിടെയും പോകാൻ സമ്മതിക്കില്ല. ആരെവിടെ പോയാലും കുഴപ്പമില്ല, ഞാൻ പോകരുത്. സമൂഹത്തെ പലരും അങ്ങനെ ചെയ്യണം. ആ എല്ലാവരും ഇതുപോലെ തള്ളമാരെ പൊന്നുപോലെ നോക്കണം. അനാഥമന്ദിരത്തിലും അവിടെ ഇവിടെയൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും കൊണ്ടുപോയി തള്ളമാരെ തള്ളിക്കളയുന്നത്. നമ്മളാരും അങ്ങനെ ഇത് മനസ്സുള്ളവരൊന്നുമല്ല. അതുപോലെ എല്ലാവരും ചെയ്താൽ എല്ലാവർക്കും നല്ല. ചേർത്തല നഗരസഭ 7-ാം വാർഡിൽ കുളത്രക്കാട് ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഒരു മാതൃകാപരമായ കുടുംബം. മാതൃകാപരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാതാപിതാക്കളെ പൊന്നുപോലെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു കുടുംബം. പ്രായമായ മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ തള്ളുന്ന ഒരു സമൂഹം നിരവധി. അങ്ങനെയുള്ള വാർത്തകളും നിരവധിയാണ് നമ്മുടെ സമൂഹത്തിൽ ഇടം പിടിക്കുന്നത്. അതിനെല്ലാം നിന്ന് വ്യത്യസ്തമായി, വിഭിന്നമായി നാടിന് സമൂഹത്തിന് മാതൃകയായ ഈ കുടുംബം 105 വയസ്സുള്ള ഒരു മുത്തശ്ശിയെ, ഒരു അമ്മുമ്മയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് സമൂഹത്തിന് മാതൃകയായി. ന്യൂസ് ടൈം ബിൻ മീഡിയ ചേർത്തല.